കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्ण पादान् सहगण ललिता श्री विशाखा नम ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले नमाचार्य पादाय निधाय प्रदायिने नमाचार्य पादाय नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयप्रताका स्वामी इति नाम्ने नमाचार्य पादाय निधाय प्रदायिने गौरकथा दामदाय नगरग्रहमतारिणे नम ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने नमस्ते सारस्वते देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरूपेश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधाकान्त नमोऽस्तुते। भक्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण മാതാജി ഹോസ്റ്റ് ആക്കിയേക്കണേ. എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। निगमकल्पतरोर्गलितं फलं शुकमुखादमृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरः रसिकाः विभावुकाः। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। नष्टप्रायेषु अभद्रेषु नित्यं भागवत सेवया भगवति उत्तम श्लोके भक्तिर्भवति नैष्टिकीम्। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हे कृष्ण मदेकबन्धो मत्सङ्गिन् मत्पुरो मन्महादना मन्निष्ठारक मद्भाग्या मदानन्दा नमोऽस्तुते। ग्रन्थरा श्रीमद्भागवतं की जय श्री प्रभुपाद की जय। हरे कृष्ण. श्रीमद्भागवतം സ്കന്ധം 1 അധ്യായം 5 നാരദന്റെ ഭാഗവത നിർദ്ദേശങ്ങൾ ശ്ലോകം 32. ഇതുവരെയുള്ള കഴിഞ്ഞ 2 ശ്ലോകങ്ങളിൽ എന്താണ് നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് പറയുന്നത്? ഭക്തി വേദാന്തികള്, അതായത് നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള വ്യക്തിക്ക് രഹസ്യമായ ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു എന്ന് പറയുന്നു അല്ലെ. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. 9ാമത്തെ അധ്യായം എന്താണ്? എന്തായിരുന്നു അധ്യായത്തിന്റെ പേര്? ജ്ഞാനവിജ്ഞാനം. രഹസ്യമായ ജ്ഞാനമാണത്. അത് തന്നെയാണ്. അപ്പൊ അത് തന്നെയാണ് നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക് ഭക്തി വേദാന്തികൾ ഉപദേശിച്ചു കൊടുത്തത് ആ രഹസ്യമായ ജ്ഞാനമാണ്. ആ രഹസ്യമായ ജ്ഞാനം ഉപദേശിച്ചത് കൊണ്ട് തന്നെ നാരദ ബ്രഹ്മർഷിക്ക് ആരെ മനസ്സിലാക്കാൻ സാധിച്ചു? ഭഗവാനെ, പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാനും
അദ്ദേഹത്തിലേക്ക് മടങ്ങി പോകാനും സാധിച്ചു എന്ന് പറയണ്ടായി അല്ലെ? കഴിഞ്ഞ ശ്ലോകങ്ങളിൽ അത് പറയണ്ടായി. അപ്പൊ അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. 32ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഏതത് സംസൂചിതം ബ്രഹ്മൻ താപത്രേ ചികിത്സിതം യതീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതത് സംസൂചിതം ബ്രഹ്മൻ താപത്രേ ചികിത്സിതം യതീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മാണി ഭാവിതം. ഹരേ കൃഷ്ണ. ഏതൽ ഇത്രത്തോളം സംസൂചിതം പണ്ഡിതരാൽ തീരുമാനിക്കപ്പെട്ടു. ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണ വ്യാസ. താപത്രയ ത്രിവിധ ക്ലേശങ്ങൾ ചികിത്സിതം പരിഹരിക്കാൻ പര്യാപ്തമായ യൽ എന്ത്. ഈശ്വരേ പരമനിയന്താവ്. ഭവന്തി പരമദിവ്യോത്തമ പുരുഷന്. കർമ്മ ഒരുവന്റെ നിർദ്ദിഷ്ട പ്രവർത്തനങ്ങൾ. ബ്രഹ്മണി ശ്രേഷ്ഠന്. ഭാവിതം ആത്മാർപ്പണം ചെയ്തു. വിവർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, ഒരാളുടെ കർമ്മങ്ങളെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുക എന്നതാണ് സർവ പ്രശ്നങ്ങളും താപത്രയ ക്ലേശങ്ങളും പരിഹരിക്കാൻ പര്യാപ്തമായ ഉചിത മാർഗമായി ജ്ഞാനികൾ വിധിച്ചിരിക്കുന്നത്. അപ്പോൾ ജ്ഞാനികൾ പറഞ്ഞു കൊടുത്തിരിക്കുന്ന കാര്യമാണ് നാരദ ബ്രഹ്മർഷി ശിഷ്യനായിട്ടുള്ള വ്യാസദേവന് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ? അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ. അപ്പൊ വ്യാസദേവൻ എന്ന് പറയുന്നത് ബ്രാഹ്മണൻ, ഉത്തമ ബ്രാഹ്മണൻ തന്നെയാണ്. ഇങ്ങനെയുള്ള വ്യാസദേവന് പറഞ്ഞു കൊടുക്കാണ് നമ്മുടെ കർമ്മങ്ങളെ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുക എന്നുള്ളതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം എന്നാണ് വേദാന്തികൾ, ഭക്തി വേദാന്തികൾ പറഞ്ഞു തന്നിരിക്കുന്നത് എന്നാണ് നാരദ ബ്രഹ്മർഷി പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് ഭഗവത്ഗീത 18ാമത്തെ അധ്യായത്തിൽ 66ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഭഗവാന് സമർപ്പണം ചെയ്യാൻ തന്നെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ഭഗവത്ഗീതയിൽ. അപ്പൊ അതേ കാര്യം തന്നെയാണ് ഭക്തി വേദാന്തികളും നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ അനുഭവിക്കുന്ന ത്രിവിധ ക്ലേശങ്ങൾ. ഏതൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങള്? ആദിദൈവികം, ആദി ഭൗതികം, ആദി ആധ്യാത്മികം അല്ലെ? ഈ 3 ക്ലേശങ്ങളും നമുക്ക് ഇല്ലാതെയാക്കാൻ ഒരേ ഒരു വഴിയുള്ളൂ, നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് സമർപ്പിക്കുക. അർത്ഥം എത്തി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. പരിത്രാണ പാതയെ വിവൃതമാക്കാനുള്ള അഥവാ ജീവിതത്തെ സർവ്വവിധ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തമാക്കാനുള്ള അതീവ സുഖകരവും പ്രായോഗികവുമായ മാർഗം ഭഗവാന്റെ അതീന്ദ്ര കർമ്മങ്ങളെ യഥാർത്ഥമായ കേന്ദ്രങ്ങളിൽ നിന്നും വിനയപൂർവ്വം ശ്രവിക്കുക എന്നതാണ്. സമഗ്ര ഭൗതിക അസ്തിത്വവും ക്ലേശസമ്പൂർണമാണ്. വിഡ്ഢികളായ ജനങ്ങൾ അവരുടെ കൊച്ചു മസ്തിഷ്കങ്ങളിൽ ശരീരത്തെയും മനസ്സിനെയും സംബന്ധിച്ച ത്രിവിധ ക്ലേശങ്ങളെയും പ്രകൃതി അധിഷ്ഠിത പ്രക്ഷുബ്ധങ്ങളെയും അകറ്റാൻ പര്യാപ്തമായ നിരവധി മാർഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. സമ്പൂർണ്ണ വിശ്വപ്രപഞ്ചവും ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാൻ അതികഠിനമായി പ്രയത്നിക്കുന്നു. എന്നാൽ മാതാജി ഇന്നത്തെ ശ്ലോകം 32 ദേവദത്തമാമിമം വീണാം എന്നുള്ള അതല്ലേ? എത്രാമത്തെ ഇതാണല്ലോ മാതാജി ശ്ലോകം 31. ഇന്നലെ വായിച്ചത് അന്തർവഹിച്ച ലോകം സ്ത്രീ എന്നിട്ടുള്ള അതായിരുന്നു. പിന്നെ സഹസ്രത്തിന്റെ കൽപ്പാന്ത എത്ര വർഷം എന്നൊക്കെ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 32 വരുന്നത് ശ്ലോകം ഇതാണ്. ദേവദത്താമിമാം വീണാം സ്വരബ്രഹ്മ വിഭൂഷിതാം മൂർച്ചയിത്വാ ഹരികഥാം. എല്ലാവരുടെ പുസ്തകത്തിലും അങ്ങനെയാണോ? ഇപ്പൊ പറഞ്ഞു തന്നെ ശരി. ഇപ്പൊ വായിച്ചതാണ് ശരി. ഞാൻ വായിച്ചതല്ലേ ശരി? ഇപ്പൊ വായിച്ചതാണ് ശരി. അതെ. അപ്പൊ അത് എന്റെ പുസ്തകത്തിൽ അങ്ങനെയാ മാതാജി. 5ാമത്തെ അധ്യായത്തിൽ 32ാമത്തെ ശ്ലോകമാണ് ഞാൻ വായിക്കുന്നത്. ഇപ്പൊ വായിച്ചത് ശരിയാണ്. അതെ. അപ്പൊ ഇന്നലെ വായിച്ചതിന്റെ കണ്ടിന്യൂഷനോ മാതാജി? മാതാജി പറയുന്ന ശ്ലോകം ഏതാണെന്ന് എനിക്ക് അറിയില്ല. മാതാജി ഇന്നലെ ഒരു 29 ശ്ലോകം വായിച്ചത് കൽപ്പാന്ത ഇതമാതായ ശയാനി എന്ന് പറഞ്ഞിട്ടുള്ള അതായിരുന്നു ഇന്നലെ പറഞ്ഞത്. അത് ഷഷ്ഠോധ്യായം നമ്മള് പഠിക്കുന്ന പഞ്ചമോധ്യായം. ഇത് പഞ്ചമോധ്യായം. മറ്റേ മാതാജി പറഞ്ഞ ഷഷ്ഠോധ്യായം സംഭാഷണം ശ്രീമദ് ഭാഗവതം.
മാതാജി അത് ഇപ്പൊ പഠിക്കുന്നത് പഞ്ചമോധ്യായം, ഇന്നലെ ഷഷ്ടോധ്യായം പഠിപ്പിച്ചു. ആ ഹാ ഹാ നാരദന്റെ അങ്ങനെയാണ്. ബ്രഹ്മപുത്ര അവതാരം. അപ്പൊ അതാണോ ഇന്നലെ എടുത്തത്? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത് എടുത്തില്ലേ? 29 ഇവിടുത്തെ ശ്ലോകം എടുത്തില്ലേ? ഇന്നലെ 32 32 എടുക്കേണ്ടത് മാതാജി. ഇന്ന് 32 എടുക്കാനിരുന്നത്. 32 പക്ഷെ 2 ചാപ്റ്റർ 2 അധ്യായമായി പറയുന്നു. അതാണ് വ്യത്യാസം. കഴിഞ്ഞ ദിവസം ചാപ്റ്റർ വേറെയാണോ എടുത്തത്? ഇന്നലെ എടുത്ത വേറെ. കൽപ്പാന്ത കാലത്തിനെ കുറിച്ചിട്ടും പിന്നെ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എത്രയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതെ അതെ അതെ. അതായിരുന്നു എടുത്തത്. അപ്പൊ അത് 30 ശ്ലോകത്തിലാണ് അത് പറയുന്നത്. അങ്ങനെ പോയതായിരിക്കും. അപ്പൊ 28ാമത്തെ ശ്ലോകം തന്നെ എടുക്കണോ? 28 മുതൽ എടുക്കണോ? അതില് 31 വരെ എടുത്തു കഴിഞ്ഞു. 32 എടുക്കാനുള്ളത്. ഇനി 32 അതാണ് മാതാജി ഇപ്പൊ വായിച്ചതും. 32 അത് വായിച്ചത്. ദേവദത്താമിമാം വീണം എന്ന് പറഞ്ഞിട്ടാണ് ആ ശ്ലോകം വരുന്നത്. മാതാജി അത് ഷഷ്ടാധ്യായമാണ്. അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 5ാമത്തെ ഇപ്പൊ ഹരേ കൃഷ്ണ മാതാജി ഇപ്പൊ വായിച്ചത് ശരിയാ. ഇപ്പൊ വായിച്ചത് ശരിയാ മാതാജി. അല്ലെങ്കിൽ മാതാജി ഒരാൾ പറഞ്ഞത് ശരിയാ. മാതാജിക്ക് വ്യക്തമാവുന്നു, കേൾക്കാൻ പറ്റത്തില്ല. ഹരികൃഷ്ണ, എനിക്ക് കേൾക്കാം. ഇത് തന്നെയാണോ? കണ്ടിന്യൂ ചെയ്യട്ടോ? ആയിക്കോട്ടെ മാതാജി, ആയിക്കോട്ടെ. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് പരിത്രാണ പാതയെ വിവൃതമാക്കാനുള്ള അഥവാ ജീവിതത്തെ സർവ്വവിധ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തമാക്കാനുള്ള അതീവ സുഖകരവും പ്രായോഗികവുമായ മാർഗം ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ യഥാർത്ഥമായ കേന്ദ്രങ്ങളിൽ നിന്നും വിനയപൂർവ്വം ശ്രവിക്കുക എന്നതാണ്. സമഗ്ര ഭൗതിക അസ്തിത്വവും ക്ലേശസമ്പൂർണമാണ്. വിഡ്ഢികളായ ജനങ്ങൾ അവരുടെ കൊച്ചു മസ്തിഷ്കങ്ങളിൽ ശരീരത്തെയും മനസ്സിനെയും സംബന്ധിച്ച ത്രിവിധ ക്ലേശങ്ങളെയും പ്രകൃതി അധിഷ്ഠിത പ്രക്ഷുബ്ധങ്ങളെയും അകറ്റാൻ പര്യാപ്തമായ നിരവധി മാർഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. സമ്പൂർണ്ണ വിശ്വപ്രപഞ്ചവും ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാൻ അതികഠിനമായി പ്രയത്നിക്കുന്നു. എന്നാൽ ഭഗവാന്റെ അനുമതി ഇല്ലാതെ യാതൊരു പരിഹാര മാർഗത്തിനും യഥാർത്ഥത്തിൽ അഭികാമ്യമായ സമാധാനവും പ്രശാന്തതയും നൽകുവാൻ സാധ്യമല്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. അപ്പോ ഇവിടെ പറയുന്നത് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ശ്രവണമാണ്, അല്ലെ? അതാണ് പറയുന്നത്. ജീവിതത്തെ സർവ്വവിധ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തമാക്കാനുള്ള അതീവ സുഖകരവും പ്രായോഗികവുമായ മാർഗം ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ യഥാർത്ഥമായ കേന്ദ്രങ്ങളിൽ നിന്നും വിനയപൂർവ്വം ശ്രവിക്കുക എന്നതാണ്. അപ്പോ ശ്രവണമാണ് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ ഭൗതിക അസ്തിത്വം എന്ന് പറയുന്നത് ഭഗവാൻ എന്താ ഇതിന് പേരിട്ടിരിക്കുന്നത്? ദുഃഖാലയം അശാശ്വതം എന്നാണ്, അല്ലെ? നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയെ ഭഗവാൻ ഇട്ടിരിക്കുന്ന പേര്, സൃഷ്ടികർത്താവായിട്ടുള്ള ഭഗവാൻ ഇട്ട പേര് ദുഃഖാലയം അശാശ്വതം എന്നാണ്. അപ്പൊ ഇവിടെ എന്തുണ്ടാവില്ല? സന്തോഷവും സുഖവും ഒന്നും ഉണ്ടാവില്ല, അല്ലെ? ഇവിടെ ക്ലേശ സമ്പൂർണമാണ്. ഇവിടെ നമ്മൾക്ക് ഈ ഭൗതിക ലോകം മുഴുവനും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ചെറിയ മസ്തിഷ്കത്തിൽ, അതായത് നമ്മുടേതെന്ന് പറയുന്ന ഈ ബുദ്ധിയിൽ നമ്മൾ എന്താണ് ചിന്തിക്കാറുള്ളൂ? ഈ ശരീരം, മനസ്സ്, നമ്മുടെ പ്രശ്നങ്ങൾ, ഇത് മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ, അല്ലെ? അപ്പൊ അതിനൊക്കെയുള്ള ഒരു വലിയൊരു പരിഹാരം, അതായത് ഒരുപാട് പ്രശ്നങ്ങൾ, ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കിടക്കാൻ ഇഷ്ടം പോലെ പണം ഉണ്ടെങ്കിൽ നമ്മളെ ഒരു പ്രശ്നവും ബാധിക്കില്ല എന്ന് നമ്മൾ വിചാരിക്കും, അല്ലെ? നമുക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ള ഒരു വീടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് നമ്മൾ വിചാരിക്കും. പിന്നെ നമ്മൾ വിചാരിക്കും നമ്മൾ ഈ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു സ്നേഹിക്കുന്ന ഭാര്യ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. ഇങ്ങനെ നമ്മൾ ഈ ഒരു ക്ലേശങ്ങളിൽ നിന്ന് പുറത്ത് കിടക്കാൻ നമ്മൾ ഒരുപാട് സൊല്യൂഷൻസ് നമ്മുടേതായ രീതിയിൽ ഉണ്ടാക്കും. പക്ഷെ ഈ പ്രശ്നങ്ങൾ ഇതൊന്നും തന്നെ ഒരു യഥാർത്ഥ സൊല്യൂഷൻ അല്ല. യഥാർത്ഥ സൊല്യൂഷൻ എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കുക. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ എന്താണ് പ്രശ്നങ്ങൾ മാത്രം ഇവിടെ ഉള്ളൂ. എങ്ങനെ നോക്കിയാലും പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതിന് പുറത്ത് കടക്കാൻ ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഈ പ്രകൃതി അധിഷ്ഠിത പ്രക്ഷുബ്ധങ്ങളെയും അകറ്റാൻ പര്യാപ്തമായ നിരവധി മാർഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. സമ്പൂർണ്ണ പ്രപഞ്ചവും ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാൻ അതികഠിനമായി പ്രയത്നിക്കുന്നു. എന്നാൽ ഭഗവാന്റെ അനുമതിയില്ലാതെ യാതൊരു പരിഹാര മാർഗത്തിനും യഥാർത്ഥത്തിൽ അഭികാമ്യമായ സമാധാനവും പ്രശാന്തതയും നൽകുവാൻ സാധ്യമല്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ അനുമതി ഇല്ലെങ്കിൽ രോഗിക്ക് പ്രതിവിധിയായി നൽകുന്ന വൈദ്യ ചികിത്സ നിഷ്പ്രയോജനകരമാണ്. അപ്പൊ എന്തൊക്കെ മെഡിസിൻ നമ്മൾ കൊടുത്താലും ആ രോഗം മാറിക്കൊള്ളണമെന്നില്ല. ഭഗവാൻ തീരുമാനിക്കണം ആ വ്യക്തിക്ക് രോഗം മാറണം എന്നല്ലേ. നമുക്ക് എന്താണ് രോഗം? ഭവരോഗമാണ്, അല്ലെ? അതാണ് നമുക്ക് മാറാൻ വേണ്ടിയിട്ട് നമ്മളെ ഭാഗവതം ഉപദേശിക്കുന്നത്. ഒരു നദി അഥവാ സാഗരം തരണം ചെയ്യാൻ യഥായോഗ്യമായ വഞ്ചി ഭഗവത് അനുമതി ഇല്ലെങ്കിൽ പര്യാപ്തമായ ഒന്നല്ല. ആകയാൽ അനുമതി നൽകേണ്ട പരമാധികാരി ഭഗവാനാണെന്ന് നാം മനസ്സിലാക്കണമെന്ന് മാത്രമല്ല, നമ്മുടെ ഉദ്യമങ്ങളുടെ പരമവിജയത്തിന് അഥവാ വിജയപാതയിലെ വിഘ്നങ്ങളെ ഒഴിവാക്കാൻ ഭഗവത് കൃപയ്ക്കായി ആത്മസമർപ്പണം ചെയ്യുകയും വേണം. ഭഗവാന് സമർപ്പിച്ചാൽ മാത്രമാണ് ഭഗവാൻ നമുക്ക് കൃപ ചൊരിഞ്ഞ് നമ്മളെ ഈ രോഗാവസ്ഥയിൽ നിന്ന് മുക്തരാക്കുന്നത്.
ഭഗവാൻ സർവ്വവ്യാപിയും സർവ്വസന്നിഹിതനും സർവജ്ഞാനിയുമാകുന്നു. നല്ലതും ചീത്തയുമായ സർവ്വ പരിണാമങ്ങളുടെയും പരമ ആജ്ഞാധികാരി ഭഗവാനാകുന്നു. ആകയാൽ നമ്മുടെ കർമ്മങ്ങളെ ഭഗവത് കൃപയ്ക്കായി സമർപ്പിക്കുന്നതിന് നാം അഭ്യസിക്കുകയും ഭഗവാനെ നിർവ്യക്തിക ബ്രഹ്മമായോ അകേന്ദ്രീകൃത പരമാത്മാവായോ അല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷനായോ അംഗീകരിക്കുകയും വേണം. അപ്പൊ ഭഗവാനെ എങ്ങനെ നമ്മൾ അംഗീകരിക്കണം, എങ്ങനെ സമർപ്പിക്കണം എന്നാണ് പറയുന്നത് ഇവിടെ. നമ്മുടെ കർമ്മങ്ങൾ ഭഗവത് കൃപയ്ക്കായി സമർപ്പിക്കുന്നതിന് നമ്മൾ അഭ്യസിക്കണം ഭഗവാനെ നിർവ്യക്തിഗത ബ്രഹ്മം. അത് താഴത്തെ സ്റ്റെപ്പാണ്. അതായത് വിരൂപമില്ലാത്ത ഒരു ബ്രഹ്മമായിട്ടോ പരമാത്മാവായിട്ടോ ഭഗവാനായിട്ടോ അംഗീകരിക്കണം. ഇങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിലെങ്കിലും ഭഗവാനെ അംഗീകരിച്ചാൽ മാത്രമേ ഭഗവാനെ നമ്മളെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ചോദിക്കും, ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്, ഭഗവാൻ എല്ലാവരോടും സ്നേഹമാണ്, ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഭഗവാൻ എല്ലാവരെയും സഹായിച്ചുകൂടെ? ഭഗവാനെ സമർപ്പിച്ചാൽ മാത്രമേ സഹായിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? അപ്പോ എന്തുകൊണ്ട് ഭഗവാൻ അത് സഹായിക്കുന്നില്ല? ഇപ്പൊ നമ്മൾ ഒരാളെ നമ്മളുടെ അടുത്തേക്ക് എൻട്രി ചെയ്യാൻ അനുവദിക്കുന്നില്ല എങ്കിൽ, നമ്മളെ സഹായിക്കാനുള്ള ഒരാൾ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അയാളോട് പറയാണ് നിങ്ങളുടെ സഹായം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ആ വ്യക്തി നമ്മളെ സഹായിക്കുമോ? സഹായിക്കില്ല അല്ലെ? അതുപോലെ നമ്മൾ ഭഗവാനെ അനുവദിക്കുന്നില്ല നമ്മുടെ ലൈഫിലേക്ക് ഇന്റർഫിയർ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ. നമ്മൾ വിശ്വസിക്കുന്നില്ല ഭഗവാന് നമ്മളെ സഹായിക്കാൻ പറ്റും. കാരണം നമ്മൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. പിന്നെ നമ്മളാണെങ്കിൽ ഈ ശരീരമാണെന്നുള്ള ബോധത്തിലാണ്. ഈ ശരീരം കൊണ്ട് കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ ശരീരത്തെ അറിയാൻ പറ്റുന്ന ഒരു രൂപത്തിലുള്ള ആളെ മാത്രമേ നമ്മൾ അംഗീകരിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ ഇവിടെയും നമ്മൾ അനുവദിക്കുന്നില്ല നമ്മളെ സഹായിക്കാൻ എന്നുള്ളത് കൊണ്ടാണ് ഭഗവാൻ അപ്പോഴും കാരുണ്യം ചൊരിഞ്ഞാണ് നമുക്ക് കാണുന്ന രൂപത്തിൽ ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മളുടെ അടുത്തേക്ക് അയക്കുന്നത്. അവരെയും നമ്മൾ റിജക്ട് ചെയ്താൽ പിന്നെ എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് കിട്ടുക? നമുക്ക് കിട്ടില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എല്ലാ അർത്ഥത്തിലും നമ്മളെ സഹായിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഭഗവാനെ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഭഗവാൻ അതീന്ദ്രിയനും നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളോട് കൂടിയിട്ടുള്ളവരുമാണ്. അപ്പൊ ഭഗവാൻ ഒരു ആധ്യാത്മിക ഗുരുവിനെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അയക്കുന്നു. അങ്ങനെയെങ്കിലും നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ട്, അവരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന് ആത്മസമർപ്പണം ചെയ്യണം എന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഒരാൾ ആരും ആയിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, നിശ്ചയമായും ഭഗവത് സേവനത്തിൽ സർവ്വതും ആത്മസമർപ്പണം ചെയ്യണം. ഒരു വ്യക്തി വ്യുൽപ്പന്നനായ പണ്ഡിതനോ ശാസ്ത്രജ്ഞനോ ദാർശനികനോ കവിയോ ആരുമായിക്കൊള്ളട്ടെ, അയാൾ തന്റെ വിദ്യയെ ഭഗവാന്റെ പരമാധികാരത്തെ സുസ്ഥാപിതമാക്കാൻ വിനിയോഗിക്കണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള ഭഗവത് ശക്തിയെ കുറിച്ച് മനസ്സിലാക്കാനായി യത്നിക്കണം. ഭഗവാനെ നിന്ദിക്കാനോ ഭഗവാനെ പോലെ ആയിത്തീരാൻ യത്നിക്കാനോ അല്ലെങ്കിൽ ഭഗവാന്റെ പദവിയെ അപൂർണമായ വിജ്ഞാന ശേഖരമായി പരിഗണിക്കാനോ പാടില്ല. ഒരാൾ ഭരണാധികാരി, രാജ്യതന്ത്രജ്ഞൻ, യോദ്ധാവ്, രാഷ്ട്രീയക്കാരൻ, ജനസേവകൻ തുടങ്ങിയ ആരെങ്കിലും ആണെങ്കിൽ അയാൾ നിശ്ചയമായും ഭഗവാന്റെ പരമാധികാരത്തെ തന്ത്രജ്ഞതയാൽ സമർത്ഥിക്കാൻ പരിശ്രമിക്കണം. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മൾ ഏത് പൊസിഷനിൽ ഇരിക്കുന്നവരായിക്കോട്ടെ, നമ്മളൊരു കവി ആയിക്കോട്ടെ, ശാസ്ത്രജ്ഞനായിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി ആയിക്കോട്ടെ, ആരും ആവട്ടെ, നമ്മൾ ഭഗവാനാണ് ഗോഡ് ഹെഡ് അല്ലെ, സർവ ലോകങ്ങൾക്കും അധിപതിയും എല്ലാ ദേവന്മാരുടെയും ഒക്കെ അധിപതിയുമായിട്ടുള്ള രാജാവ്, സർവ്വലോക മഹേശ്വരൻ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവത്ഗീത 5-29 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭക്താനാം യജ്ഞ തപസാം സർവ്വലോക മഹേശ്വരം അല്ലെ, എല്ലാ ലോകങ്ങൾക്കും ഈശ്വരനായിട്ടുള്ള ഭഗവാനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കണം? നമ്മൾ ഏത് പൊസിഷനിലുള്ള ആളായാലും നമുക്ക് സാധിക്കണം. നമുക്ക് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട്, രാജ്യം ഭരിക്കുന്ന രാജ്യതന്ത്രജ്ഞനാണെങ്കിലും ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട്, ഭഗവാനാണ് എല്ലാറ്റിന്റെയും പിന്നിൽ, ആ ഭഗവാന്റെ ഒരു ശക്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ, നമുക്കിപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾക്കൊക്കെ ബുദ്ധിയുണ്ട് അല്ലെ, നമ്മൾ വിചാരിക്കുകയാണ് ഇതിൽ പറയുന്നതൊന്നും കറക്റ്റ് അല്ല, ഇത് നമ്മൾക്ക് അതൊന്നും അറിയാൻ പറ്റില്ല, കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിയാണ് അല്ലെ. മന്ദബുദ്ധിയായ ആളുകളെ കാണാം, കണ്ണു കാണാത്ത ആളുകളെ കാണാം, പിന്നെ പല വൈകല്യങ്ങളോടും കൂടി ആളുകൾ ജനിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് സ്വയം വൈകല്യത്തോടു കൂടി ജനിക്കാൻ ഇഷ്ടമുണ്ടോ? അല്ലെങ്കിൽ മന്ദബുദ്ധിയായിട്ട് ജനിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഇല്ല. അപ്പൊ എന്നിട്ടും എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? ഇപ്പൊ നമ്മളാണ് നമ്മുടെ ബുദ്ധി എടുത്തു കൊണ്ടുവരുന്നതെങ്കിൽ ആരും ആഗ്രഹിക്കില്ല നമുക്ക് ബുദ്ധി വേണ്ട എന്ന്. ഇനി ഒരു വേള അച്ഛനോ അമ്മയോ ആണ് നമുക്ക് ബുദ്ധി തരുന്നതെങ്കിൽ ഏതെങ്കിലും അച്ഛനമ്മമാര് സ്വന്തം കുട്ടി മന്ദബുദ്ധിയായി ജനിക്കണം എന്ന് ആഗ്രഹിക്കുവോ? ഇല്ല അല്ലെ. അപ്പൊ ഇത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? അത് അച്ഛനും അമ്മയും കൊടുക്കുന്നതല്ല ആ ബുദ്ധി എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ എടുത്തുകൊണ്ട് വരുന്നതാണെങ്കിൽ നമ്മൾ മാക്സിമം എടുത്തുകൊണ്ട് വരും അല്ലെ, ആരും കുറഞ്ഞ ബുദ്ധി എടുത്തിട്ട് വരില്ല. അപ്പൊ പിന്നെ നമ്മൾ എടുത്തിട്ട് വരുന്നതും അല്ല, അപ്പൊ ആരോ കൊടുക്കുന്നതാണ് അതെന്ന് മനസ്സിലാക്കാം അല്ലെ. അപ്പൊ ആ കൊടുത്തിരിക്കുന്ന ബുദ്ധിന്റെ പരിമിതികൾ ഉണ്ടാവും. അതുകൊണ്ടാണ് വ്യത്യസ്തമായ വ്യക്തികൾക്ക് വ്യത്യസ്തമായ ബുദ്ധി വരുന്നത്. അപ്പൊ അങ്ങനെ വിചാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭഗവാന്റെ ആ ഒരു റോള് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കാരണം നമ്മളല്ല ഇതിന്റെ പരമമായിട്ടുള്ള ഒരു ഓണർ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും. പക്ഷെ എന്താണ്, ശ്രമിക്കുന്നില്ല ആരും അത് മനസ്സിലാക്കാൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അർജുനൻ ചെയ്തതുപോലെ ഭഗവത് ഹേതുവായി യുദ്ധം ചെയ്യുക. മഹായോദ്ധാവായ ശ്രീ അർജുനൻ ആരംഭത്തിൽ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. എന്നാൽ യുദ്ധം അനിവാര്യമെന്ന് ഭഗവാനാൽ ബോധ്യപ്പെട്ട ശേഷം അർജുനൻ തന്റെ തീരുമാനം മാറ്റുകയും ഭഗവത് പക്ഷത്തിനായി യുദ്ധം ചെയ്യുകയും ചെയ്തു. അതുപോലെ ഒരു വ്യവസായിയോ വ്യാപാരിയോ കൃഷിക്കാരനോ അങ്ങനെ ആര് തന്നെ ആണെങ്കിലും അയാൾ കഠിന പ്രയത്നം ചെയ്ത് സമ്പാദിച്ച ധനം ഭഗവത് സേവനാർത്ഥം ചെലവഴിക്കണം. സ്വരൂപിച്ച സമ്പത്ത് ഭഗവത് ദാനമാണെന്ന് സദാ ചിന്തിക്കണം. സമ്പത്തിനെ ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയായും ഭഗവാനെ നാരായണനായി അഥവാ ലക്ഷ്മിമതിയായും കരുതേണ്ടതാണ്. ലക്ഷ്മിയെ ഭഗവത് സേവനത്തിൽ നിരതമാക്കാൻ ഉദ്യമിക്കുകയും അങ്ങനെ സന്തോഷഭരിതരാവുകയും ചെയ്യുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അർജുനനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ധീര യോദ്ധാവാണ് അല്ലെ. അർജുനന്റെ മഹാഭാരത കഥകളിൽ ഒരുപാട് നമുക്ക് നോക്കുമ്പോൾ ഒരു ബ്രാഹ്മണന്റെ ഭാര്യ പ്രസവിച്ച കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി എന്താണ് അമ്പുകൊണ്ട് അസ്ത്രങ്ങൾ കൊണ്ടൊരു വീട് തന്നെ ഉണ്ടാക്കി അല്ലെ. ആർക്കും അതിനുള്ളിൽ കാലന് പോലും അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിൽ അത് അത്രയും കഴിവുള്ള ആളാണ് അർജുനൻ. അങ്ങനെയുള്ള അർജുനൻ യുദ്ധം ചെയ്യാനില്ല എന്നാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷെ പിന്നീട് ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് യുദ്ധം ചെയ്തു. അപ്പൊ നമ്മൾ ആര് തന്നെ ആയിക്കോട്ടെ, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തോട്ടെ, അതൊക്കെ തന്നെയും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സമ്പത്തും എന്തിനു വേണ്ടി ഉപയോഗിക്കണം, ഭഗവാന്റെ സേവനാർത്ഥം ചെലവഴിക്കണം. അപ്പൊ നമ്മൾ ചോദിക്കും, മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് നമ്മൾ ചെലവഴിച്ചാൽ പിന്നെ നമ്മൾ എന്തുകൊണ്ട് കഴിക്കും, എന്ത് ആഹാരം കഴിക്കും എന്ന് ചോദിക്കും അല്ലെ. പക്ഷെ നമ്മൾ എന്ത് ആഹാരം നമ്മൾ ഉണ്ടാക്കുന്നു, ആ ഒരു പണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നോ അതൊക്കെ ഭഗവാന് സമർപ്പിക്കാം നമുക്ക് അല്ലെ. ആഹാരം പോലും നമുക്ക് കുക്ക് ചെയ്ത് ഭഗവാനെ സമർപ്പിക്കാൻ സാധിക്കും. പിന്നെ കുട്ടികളെ നമ്മൾ പരിപാലിക്കും, കുട്ടികൾക്ക് എഡ്യൂക്കേഷന് ഫീസ് വേണം അല്ലെ. ആ കുട്ടികളെ ഭഗവാന്റെ മക്കളായിട്ട് കരുതിക്കൊണ്ട് വേണം, ഭഗവാനാണ് അവർക്ക് ചെലവ് കൊടുക്കുന്നതെന്ന് കരുതിക്കൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ ഏതൊരു പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അങ്ങനെ നമുക്ക് സന്തോഷഭരിതരാകാൻ സാധിക്കും. ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ഉപായമാണിത്. സർവ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും പ്രശമനം നേടി ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിൽ പൂർണ്ണമായി നിയുക്തനാകുക എന്നതാണ് ശ്രേഷ്ഠ കർമ്മം. എന്നാൽ അത്തരം ഒരു അവസരത്തിന്റെ അഭാവത്തിൽ സവിശേഷ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ സർവ്വതും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കാൻ യത്നിക്കണം. സമൃദ്ധിക്കും സമാധാനത്തിനുമുള്ള ഉചിതവും ശ്രേഷ്ഠവുമായ മാർഗമാണിത്. ഈ ശ്ലോകത്തിലെ സംസൂചിതം എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ശ്രീ നാരദന്റെ സാക്ഷാത്കാരം ബാലിശമായ കൽപ്പന മാത്രമാണെന്ന് ഒരു നിമിഷത്തേക്ക് പോലും ചിന്തിക്കരുത്. വിദഗ്ധരും ജ്ഞാനികളുമാണ് ഇപ്രകാരം ഇതിനെ സാക്ഷാത്കരിക്കുന്നത്. സംസൂചിതം എന്ന പദത്തിന്റെ യഥാർത്ഥ പൊരുൾ ഇതാണ്. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്, സെക്കൻഡ് കേട്ടോ, വന്നിട്ട് ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാം കേട്ടോ. ശ്രീകൃഷ്ണ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ഉപായമാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണത് പറഞ്ഞു തരുന്നത്, എന്ത് നമ്മൾ ചെയ്യുന്നുണ്ടോ, നമ്മൾ എന്ത് കരോഷി യദശ്നാസി ജുഘോഷിദാസിയത് പുരുഷി കരോഷി യദശ്നാസി ജുഘോഷിദാസിയത് തപസ്സി കൗന്ദേയ മത് കുരുഷമതർപ്പണം. ഇതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. എന്ത് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ചെയ്യുക. അതിനുവേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്, ശ്രവണമാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിൽ പൂർണ്ണമായും നിയുക്തനാക്കുക. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം. അതായത് നമുക്ക് ഫസ്റ്റ് തന്നെ പരമഭക്തൻ അല്ലെങ്കിൽ പരിശുദ്ധ ഭക്തനൊന്നും ആവാൻ നമുക്ക് സാധിക്കില്ല അല്ലെ. നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഭഗവാനെ കുറിച്ച് ശ്രവിച്ച് നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതെയായി ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മളെ ഏർപ്പെടുത്തി പടിപടിയായി നമ്മൾ ഉയരണം. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് ശ്രവണം എന്ന് പറയുന്നത്. എന്നാൽ അത്തരമൊരു അവസരത്തിന്റെ അഭാവത്തിൽ സവിശേഷ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ സർവ്വതും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കാൻ യത്നിക്കണം. സമൃദ്ധിക്കും സമാധാനത്തിനുമുള്ള ഉചിതവും ശ്രേഷ്ഠവുമായ മാർഗമാണിത്. അത്തരമൊരു അവസരത്തിന്റെ അഭാവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
ഭഗവാനെ കുറിച്ച് ഒരു യഥാർത്ഥ ആധ്യാത്മിക ആചാര്യന്മാരിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ലാത്ത ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു വിഷയത്തിൽ സർവ്വതും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കാൻ യത്നിക്കണം. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഭഗവാന് സമർപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കണം എന്നാണ് പറയുന്നത്. സമൃദ്ധിക്കും സമാധാനത്തിനും ഉചിതവും ശ്രേഷ്ഠവുമായ മാർഗം ഇതാണ്. ഈ ശ്ലോകത്തിലെ സംസൂചിതം എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് ഇവിടെ പറയുന്നു. ശ്രീ നാരദന്റെ സാക്ഷാത്കാരം ബാലിശമായ കൽപ്പന മാത്രമാണെന്ന് ഒരു നിമിഷത്തേക്ക് പോലും ചിന്തിക്കരുത്. അപ്പൊ നമ്മൾ വിചാരിക്കരുത് ഇതൊരു സാങ്കല്പിക കഥയാണ് എന്ന്. വിദഗ്ധരും ജ്ഞാനികളുമാണ് ഇപ്രകാരം ഇതിനെ സാക്ഷാത്കരിക്കുന്നത്. അപ്പോ അത്തരത്തില് വിദഗ്ധരും ജ്ഞാനികളുമായിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെ സാക്ഷാത്കാരം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊരു സ്റ്റോറി ആയിട്ട് എടുക്കരുത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുബ്രതാ തദേവ ഹ്യാമയം ന പുനാതി ചികിത്സിതം. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുബ്രതാ ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുബ്രതാ തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ആത്മയ രോഗങ്ങൾ, യച ഏതെങ്കിലും, ഭൂതാനാം ജീവാത്മാക്കളുടെ, ജായതേ സാധ്യമായി തീരുന്നു, ഏന കർത്തൃത്വത്താൽ, സുബ്രത ഓ ശ്രേഷ്ഠാത്മാവേ, തൽ ആ ഏവ അതെ ഹി നിശ്ചയമായും, ആമയം രോഗം, ദ്രവ്യം പദാർത്ഥം, വസ്തു, ന പുനാതി ഭേദമാക്കുകയില്ലേ, ചികിത്സിതം ചികിത്സിച്ചാൽ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. അല്ലയോ മഹാത്മാവേ, രോഗഹേതുവായ ഒരു പദാർത്ഥത്തെ അതേ രോഗ ചികിത്സയ്ക്കായി പ്രയോഗിക്കുന്ന പക്ഷം ആ രോഗം ഭേദമാവുകയില്ലേ. അപ്പോ ഇവിടെ പറയുന്നത് ഏത് കാര്യം കൊണ്ടാണോ രോഗം വരുന്നത് അതേ മരുന്ന്, അതായത് നമ്മൾ ഈ പാമ്പ് കടി ഏറ്റാൽ അതിനുള്ള മെഡിസിൻ എന്താണ്? ആ കടിച്ച പാമ്പിന്റെ തന്നെ വെനം, അതായത് വിഷം, അതെടുത്തിട്ട് പ്രതിരോധിക്കുകയാണ് ചെയ്യാറ് അല്ലെ. ആ കടിച്ച പാമ്പിനെ തന്നെ കിട്ടുകയാണെങ്കിൽ രോഗി രക്ഷപ്പെടും എന്തായാലും പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഏത് രോഗഹേതുവായ അതേ പദാർത്ഥത്തെ ഉപയോഗിച്ച് രോഗ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന പക്ഷം രോഗം ഭേദമാകുന്നു അല്ലെ. ആ ഒരു കാര്യമാണ് ഈ ഒരു ശ്ലോകത്തില് പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. വിദഗ്ധനായ വൈദ്യൻ തന്റെ രോഗിയെ ചികിത്സാ സംബന്ധമായ പഥ്യത്തോടെ ചികിത്സിക്കുന്നു. ദൃഷ്ടാന്തമായി ഈ ക്ഷീര ഉത്പന്നങ്ങൾ ചിലപ്പോഴൊക്കെ ഉദര അസ്വാസ്ഥ്യങ്ങൾക്ക് ഹേതുവാകുന്നു. എന്നാൽ അതേ ക്ഷീരം തൈരാക്കി മാറ്റി മറ്റു ചില ഔഷധങ്ങൾ കൂട്ടിക്കലർത്തി സേവിച്ചാൽ അത്തരം അസ്വാസ്ഥ്യങ്ങൾ ഭേദപ്പെടും. അതേപോലെ ഭൗതിക അസ്തിത്വത്തിലെ ത്രിവിധ ക്ലേശങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങളാൽ പ്രശമിപ്പിക്കാൻ സാധ്യമല്ല. ഇരുമ്പ് അഗ്നിയാൽ ഉത്തപ്തമായി അഗ്നി തുല്യമായി തീരുന്നത് പോലെ അത്തരം പ്രവർത്തനങ്ങളെ ആത്മീയമാക്കണം. ഭഗവത് സേവനത്തിൽ നിയുക്തമാകുന്ന തൽക്ഷണം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക തത്വം മാറുന്നു. അപ്പൊ ഇവിടെ പറയുന്ന എക്സാമ്പിള്, ഒരു പാല് നമ്മൾ കുടിക്കുമ്പോൾ വയറില് അസ്വസ്ഥത ഉണ്ടാകുന്നു. എന്നാൽ അതേ പാല് തൈരാക്കിയിട്ട് ചില ഔഷധങ്ങൾ കൂടി കലർത്തിയാൽ നമ്മുടെ ആ വയറിലുള്ള അസ്വസ്ഥത, അത് അങ്ങനെയുള്ള ആ മരുന്ന് കഴിച്ചാൽ ആ അസ്വസ്ഥത മാറും. അപ്പൊ പാല് തന്നെയാണ് എന്ത് തൈരായി മാറുന്നത് അല്ലെ. അപ്പൊ ആ പാല് തന്നെ നമുക്ക് മെഡിസിൻ ആയി മാറുന്നു. അത് തൈരായി മാറുമ്പോൾ ചെറിയൊരു രൂപാന്തരം സംഭവിക്കുമ്പോൾ അതിന് നമ്മുടെ രോഗത്തെ ഭേദപ്പെടുത്താൻ കഴിയുന്നത് പോലെ നമ്മുടെ ഈ ഭൗതികത്തില് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്? ഇരുമ്പ് അഗ്നിയാൽ ഉത്തപ്തമായി അഗ്നി തുല്യമായി തീരുന്നത് പോലെ, അതായത് ഇരുമ്പ് പഴുപ്പിച്ചു കഴിഞ്ഞാൽ ഇരുമ്പ് എന്തായി മാറുന്നു? തീയാവുന്നത് പോലെയാണ് ഈ ഭൗതികമായ ലോകത്ത് നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങൾ ചെയ്ത് അതിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അത് കൂടുതൽ അഗ്നി ആളിക്കത്തുന്ന പോലെ കത്തുകയാണ് ചെയ്യുക. പക്ഷെ അതിനെന്താണ് ഒരു ശമനം എന്ന് പറയുന്നത്? അതിനെ ഭഗവത് സേവനത്തിലേക്ക് ആക്കുക, അതിനെ ആത്മീയമാക്കുക, ഭൗതികമായ പ്രവൃത്തിയെ ആത്മീയമാക്കി മാറ്റുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട് അല്ലെ. ഈ മൊബൈൽ ഫോൺ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ റീൽസ് കാണാം, അതുപോലെ സിനിമകൾ കാണാം, ഒക്കെ കാണാം അല്ലെ. കുറെ വീഡിയോസ് കാണാം, ഫേസ്ബുക്കില് യൂട്യൂബില് ഒക്കെ കാണാം. പക്ഷെ അതേ സംഭവം നമ്മൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ആ മൊബൈൽ ഫോൺ അത് ആദ്യത്തേത് എന്താണ്? ഭൗതികതയാണെങ്കിൽ അത് നമ്മളെ ഈ ഭൗതികയിലെ ത്രിവിധ ക്ലേശങ്ങളിലേക്കാണ് വലിച്ചു കൊണ്ടുപോവുക. പക്ഷെ ആധ്യാത്മികമായിട്ട് കേൾക്കാൻ അതേ സാധനം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? നമുക്ക് ഗുണകരമായിട്ടാണ് മാറുന്നത്. അതുപോലെ നമുക്ക് എല്ലാത്തിനെയും ആത്മീയവൽക്കരിക്കാൻ സാധിക്കും. ഭഗവത് സേവനത്തിൽ നിയുക്തമാകുന്ന തൽക്ഷണം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക തത്വം മാറുന്നു. ഇതാണ് ഇവിടെ പറയുന്നത്. ഭഗവാനുമായിട്ട് സംബന്ധിച്ചു കഴിഞ്ഞാൽ ഏതൊരു സാധനമാകട്ടെ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് സാധനമാവട്ടെ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ആകട്ടെ, ഒക്കെ എന്തായി മാറുന്നു?
അത് ആത്മീയമായി മാറുന്നു. ആത്മീയ വിജയത്തിന്റെ രഹസ്യമാണിത്. ഭൗതിക പ്രകൃതിക്കും ഉപരിയായി ഇതിനെ അടക്കി ഭരിക്കാനോ ഭൗതിക വസ്തുക്കളെ തിരസ്കരിക്കാനോ നാം ഉദ്യമിക്കരുത്. ഇത് എന്ത് വൈരാഗ്യം എന്നാണ് പറയാ? ഫൽഗു വൈരാഗ്യം, മർക്കട വൈരാഗ്യം എന്ന് പറയും അല്ലെ. നമ്മുടെ ഭൗതികതയാണ്. ഇപ്പൊ മൊബൈൽ ഫോൺ ഭൗതികമായിട്ടുള്ള സാധനമാണ്, വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലെ. ഇപ്പൊ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത് അങ്ങനെയുള്ള ഇൻസ്ട്രുമെന്റ് ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ അതിനെ പരിപൂർണമായിട്ട് തിരസ്കരിക്കാൻ ശ്രമിക്കരുതെന്നാണ് ഇവിടെ പറയുന്നത്. അതിനെ നമ്മൾ ആത്മീയവൽക്കരിക്കുകയാണ് വേണ്ടത്. ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയും ആരുടേതാണ്? ഭഗവാൻ തന്നെ തന്നിട്ടുള്ളതാണ് അല്ലെ. നമുക്ക് നമ്മുടേതായ ഒരു ബുദ്ധി ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചെയ്യുന്നതിന് മോശമായിട്ട് ഭൗതികമായിട്ട് ഉപയോഗിച്ചാൽ മോശമായിട്ടും ആവും, എന്നാൽ ആത്മീയവൽക്കരിച്ചു കഴിഞ്ഞാൽ അത് ആത്മീയമായി മാറുകയും ചെയ്യും. ദുഷിച്ച ഇടപാടുകളുടെ ശ്രേഷ്ഠമായ വിനിമയത്തിനുള്ള ഉചിതമായ മാർഗം പരമജീവസത്തയുമായി ബന്ധപ്പെടുത്തി സർവ്വതിനെയും വിനിയോഗിക്കുക എന്നതാണ്. സർവ്വതും പരമ ചൈതന്യത്തിൽ നിന്നുമുള്ള ഉദ്ഗാരങ്ങളാണ്. സങ്കല്പാതീത ശക്തിയാൽ ആത്മാവിനെ ദ്രവ്യമായും ദ്രവ്യത്തെ ആത്മാവായും പരിവർത്തനം ചെയ്യുന്നു. ആകയാൽ ഒരു ഭൗതിക വസ്തു ഭഗവാന്റെ ശ്രേഷ്ഠ ഇച്ഛയാൽ തൽക്ഷണം ആത്മീയ ശക്തിയായി രൂപാന്തരപ്പെടുന്നു. നമ്മുടെ ഭൗതിക രോഗങ്ങളെ ചികിത്സിക്കേണ്ട രീതിയും ക്ലേശം, വിലാപം, ഭയം എന്നിവ കൂടാതെ ആത്മീയ തലത്തിൽ ഉന്നതി പ്രാപിക്കേണ്ട മാർഗവും പ്രകാരമാകുന്നു. സർവവും ഭഗവത് സേവനത്തിൽ നിയുക്തമാകുമ്പോൾ പരബ്രഹ്മമല്ലാതെ യാതൊന്നുമില്ലെന്ന് നമുക്ക് അനുഭവവേദ്യമാകുന്നു. സർവ്വതും ബ്രഹ്മമാകുന്നു എന്ന വേദമന്ത്രത്തെ അപ്രകാരം നമുക്ക് സാക്ഷാത്കരിക്കാം. അപ്പോൾ നമുക്ക് എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച് അതിന്റെയൊക്കെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു ഗുണം അതിനെ ആത്മീയവൽക്കരിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാം ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് സർവ്വതും ബ്രഹ്മമാകുന്നു എന്ന വേദാന്ത മന്ത്രത്തെ സാക്ഷാത്കരിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ് ഗൗർ പ്രേമാനന്ദേ, ഹരി ഹരി ബോൽ, ഹരേ കൃഷ്ണ. ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ് എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല മാതച്ചി എടുത്തത് 6ാമത്തെ അധ്യായത്തിലേതാണെങ്കിൽ ഞാൻ 28 വരെയാണ് കഴിഞ്ഞ ദിവസം, 27 വരെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ നോക്കിയിട്ട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നോക്കിയിട്ട് ഞാൻ അത് മുമ്പേ ഉള്ള ശ്ലോകങ്ങൾ നാളത്തെ ക്ലാസ്സിൽ എടുത്തു തരാം കേട്ടോ. 31 വരെ എടുത്തിനിന്നല്ല. അതെ, അത് ഞാൻ നോക്കട്ടെ. ആ മാതാജി പറയുന്ന ശ്ലോകം ഡിഫറെന്റ് ആണ്, അത് വേറെ ക്ലാസ്സിലുള്ളതാണോ? മാതാജി 6ാം അധ്യായത്തിൽ 31 ആണ് മാതാജി എടുത്തത്.